ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ഒരു നൂഡിൽസിൻ്റെ റെസിപ്പി നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ വെജ് നൂഡിൽസാണ് ബേസായിട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് ചിക്കൻ വേണം, ചിക്കൻ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ പ്രോൺസ് വേണം, പ്രോൺസ് ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് നന്നായിട്ട് ഒരു 2 ലിറ്ററോളം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നൂഡിൽസിൻ്റെ ഇതുപോലുള്ള സ്ട്രിങ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു ബാഗ് പോലത്തതിന് ഏകദേശം 130ഓളം രൂപയാണ്. അപ്പോൾ ഇതുപോലത്തെ 3 കട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇടുന്നതിന് മുന്നേ നൂഡിൽസിൽ അതിൻ്റെ അകത്തേക്ക് വെള്ളത്തിൻ്റെ അകത്തോട്ടേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നൂഡിൽസിൽ നിന്ന് വന്നതാണ് തോന്നുന്നു ഈ കറുത്ത 2-3 കുത്തുകൾ. കുഴപ്പമില്ല, നമ്മൾ നൂഡിൽസ് നന്നായിട്ട് കഴുകിയെടുക്കും. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. 3/4 ഭാഗത്തോളം വെന്താൽ മതി, കൂടുതൽ വേവിച്ചെടുക്കരുത്, കാരണം കുഴഞ്ഞു പോകും. അപ്പോൾ ഇത് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കുക. അടച്ചു വെച്ച് വേവിക്കുമ്പോൾ പതഞ്ഞു പോകാതെ സൂക്ഷിക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ചിക്കൻ റെഡിയാക്കാം. അപ്പോൾ ഞാൻ ബേസ് വെജിറ്റബിൾ ആണെങ്കിൽ കൂടെ അതിൻ്റെ കൂടെ ചിക്കൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിക്കന് വേണ്ടിയിട്ട് എല്ലില്ലാത്ത ചിക്കൻ ചെറുതായിട്ട് നുറുക്കിയെടുത്തത് അത് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 1/2 ടേബിൾ സ്പൂണോളം കുരുമുളകും കുറച്ച് ഉപ്പും ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ മതി. രണ്ടും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണം, അത് ഡ്രൈ ആയി കിട്ടാൻ വേണം. നമ്മുടെ ചിക്കൻ നൂഡിൽസിലൊക്കെ ചിക്കൻ ഇതുപോലെയാണ് റെഡിയാക്കി എടുക്കുക. വേറെ നമ്മൾ സ്പൈസസ് വേറെ ഒന്നും ആഡ് ചെയ്യില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ വിനീഗറും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അത് ഇവിടുന്ന് റെഡി ആവട്ടെ. അത്യാവശ്യം വെന്ത് കിട്ടണം കേട്ടോ നന്നായിട്ട് ചിക്കൻ. അപ്പോൾ ഇത് റെഡി ആകുമ്പോഴേക്കും നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ 3/4 ഭാഗത്തോളം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് ഇതിലെ വെള്ളമൊക്കെ അരിച്ച് കളഞ്ഞതിന് ശേഷം വീണ്ടും ഒരു 3 വെള്ളത്തിലെങ്കിൽ നല്ല തണുത്ത പച്ച വെള്ളത്തിൽ കഴുകിയെടുക്കണം. അപ്പോൾ എങ്കിൽ ആ നൂഡിൽസിൻ്റെ ആ ഒരു സ്റ്റാർച്ചൊക്കെ അങ്ങ് പോയി കിട്ടും, പശപശപ്പ് പോയി കിട്ടും. അപ്പോൾ അത് ഞാൻ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എണ്ണയൊക്കെ ഒന്ന് ഡ്രെയിൻ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു പീസ് നമ്മുടെ സാധാരണ ഉള്ളി എടുത്തിട്ടുണ്ട്, മീഡിയം സൈസ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാബേജിന് പകരം ഞാൻ ലെറ്റ്യൂസ് ലീഫാണ് എടുത്തിട്ടുള്ളത്, പിന്നെ 2 അല്ലി വെളുത്തുള്ളി, പിന്നെ നേരെ പകുതി ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞത്. എല്ലാം നീളത്തിൽ തന്നെ അരിയേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ സ്റ്റൗവിൽ പാനിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഉള്ളിയും അതുപോലെ തന്നെ 2 വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ പച്ചക്കറിയും ഉള്ളി കുറച്ച് നന്നായിട്ട് വഴണ്ടോട്ടെ, ബാക്കി എല്ലാ പച്ചക്കറിയും ചെറുതായിട്ട് മാത്രമേ വേവാൻ പാടുള്ളൂ. അതിൻ്റെ ക്രിസ്പിനെസ് പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം ആ ലെറ്റ്യൂസ് ലീഫും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലേവർലെസ് ആയിട്ടുള്ള ഓയിൽ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് വാട്ടിയാൽ മതി. ആദ്യമേ ശ്രദ്ധിക്കണം, എല്ലാം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മുടെ നൂഡിൽസിൻ്റെ ഉപ്പ് നോക്കിയതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, അത്രേ വേണ്ടൂ. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇത് ഓവറായിട്ട് വെന്ത് ഉടയാൻ പാടില്ല. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നമ്മളെ നൂഡിൽസ് സ്ട്രിങ് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒട്ടും തന്നെ ഉടഞ്ഞിട്ടില്ല കേട്ടോ. നല്ല നമ്മുടെ നൂഡിൽസിൻ്റെ സ്ട്രിങ് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിൻ്റെ കൂടെ ഒരു സോസും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഉടയാതെ തന്നെ പൊട്ടിപ്പോകാതെ തന്നെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് സൗകര്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ 2 സൈഡിൽ നിന്ന് 2 സ്പൂൺ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ചോപ്പ് സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്താലും നന്നായി കിട്ടും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ സോയാ സോസാണ്. അപ്പോൾ സോയാ സോസ് എൻ്റെ അടുത്തുള്ളത് ഡാർക്ക് സോയാ സോസ് ആയതുകൊണ്ട് ഞാൻ 1/2 ടേബിൾ സ്പൂണേ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ളത് ലൈറ്റ് ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്തോ കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ചില്ലി സോസും കൂടെ ആഡ് ചെയ്യാം, വൈറ്റോ അതുപോലെ തന്നെ റെഡോ ആഡ് ചെയ്യാം. പിന്നെ ഇതിനകത്തേക്ക് ടൊമാറ്റോ സോസൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇഞ്ചിയും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ ചിക്കനും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തയ്യാറാക്കിയതാണ് ശരിയായ വെജിറ്റബിൾ നൂഡിൽസിൻ്റെ റെസിപ്പി. അതിനകത്തേക്ക് ചിക്കൻ കൂടി ആഡ് ചെയ്ത് ചിക്കൻ നൂഡിൽസ് അത്രയേ ഉള്ളൂ. പ്രോൺസ് വേണമെങ്കിൽ പ്രോൺസ് ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ഇത് വിളമ്പെടുക്കുകയാണ്.
ഇതിൽ വേണമെങ്കിൽ സ്പ്രിംഗ് ഓണിയൻ ആഡ് ചെയ്യാം. എനിക്ക് സ്പ്രിംഗ് ഓണിയൻ കിട്ടാത്തതിനാലാണ് ഞാൻ ആഡ് ചെയ്യാത്തത് കേട്ടോ. വെജിറ്റബിൾസിൻ്റെ കൂടെ വേണമെങ്കിൽ സ്പ്രിംഗ് ഓണിയൻ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ സവാള നമ്മുടെ ഉള്ളിയായാലും കുഴപ്പമൊന്നുമില്ല. ഉള്ളി ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ നൂഡിൽസ് റെസിപ്പിയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. കൂടുതൽ സ്പൈസസോ കൂടുതൽ സോസസോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി സോസസൊക്കെ ആഡ് ചെയ്യുന്ന വേറെ നൂഡിൽസ് ഉണ്ട്, ഷെസ്വാൻ നൂഡിൽസ് എന്ന് പറയും. അതിൻ്റെ റെസിപ്പി അല്ല ഇത് നോർമലായിട്ടുള്ള നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലെ ചൈനീസ് നൂഡിൽസാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.